ഇടിച്ചിട്ട് മസാലയിട്ട് സെറ്റാക്കി വെച്ച ഇടിയർച്ചയും പിന്നെ നീരാളി പൊരിച്ചതും ആ നീരാളി പൊരിച്ചതിൻ്റെ കൂടെ കഴിക്കാൻ നാടൻ കഞ്ഞിയും പയറും പപ്പടും പൂളിയൊക്കെ നമുക്ക് ബാക്കി എന്തൊക്കെയാണുള്ളതെന്ന് ചോദിച്ചു നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം മത്തിമുട്ട ചെമ്പല്ലിമുട്ട ഐക്കോറമുട്ട ഏട്ടമുട്ട പിന്നെ നെയ്മീൻ്റെ മുട്ട മുട്ടകളത്ര ഉണ്ട് പിന്നെ കക്ക കല്ലുമുക്കായ ഞണ്ട് ചെമ്മീൻ കൂന്തൽ ഇടിയർച്ചി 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 ബീഫ് ഇറച്ചിയത് പാലക്കാട് ജില്ലയിലെത്തുമ്പം ഉച്ചയ്ക്ക് നല്ല വിശന്നിരിക്കുകയാണെങ്കിൽ കയറാൻ പറ്റിയിട്ട് ഒരു സ്പോട്ടാണ് MM കഞ്ഞിക്കട. കഞ്ഞിന്റെ പേരിലാണ് ഈ കട അറിയപ്പെടുന്നെങ്കിലും ഇവിടെ ഒരു കല്യാണത്തിനുള്ള ഐറ്റംസ് ഉണ്ട്. അതും നമ്മൾ പല സ്ഥലത്തും കാണാതെ നമ്മൾ പലപ്പോഴും കിട്ടാൻ കൊതിക്കുന്ന പല പല ഐറ്റംസും ഉണ്ട്. ഉള്ളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ അവിടെ ഇരുന്ന് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയൊരു വിലവരാർ പട്ടി കണ്ടിട്ടോ. എല്ലാം അത്യാവശ്യം പാകമുള്ള റേറ്റ് തന്നെയാണ്, പോക്കറ്റ് കീറൂല. ഇടിയർച്ചിയാണ് കേട്ടോ, ഇടിയർച്ചീൻ്റെ ടേസ്റ്റ് എപ്പോഴും സ്പെഷ്യൽ തന്നെയായിരിക്കും. ഇത് കല്ലുമക്കായ കടുക്കാന്നൊക്കെ പറയും. പിന്നെ ഞെണ്ടുണ്ട് കേട്ടോ, ഞെണ്ട് ഫ്രൈ. കരിങ്കോഴിയ പിന്നെ കാട പൊരിച്ചതൊക്കെ ഒരു സൈഡിലുണ്ട്, മീൻ പൊരിച്ചതാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിലുണ്ട്. പാത്രങ്ങൾ ഒരുപാടുണ്ട്, എല്ലാത്തിലും ഐറ്റംസ്. മത്തി വറുത്തത്, മത്തി വറുത്തത്, ചില്ലി ചിക്കൻ, ഗോബി ചില്ലി, വെജിറ്റേറിയൻ ഗോബി ചില്ലി ഉണ്ട്. ഓരോന്നും ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് മോഡൽ ഇലയുടെ പ്ലേറ്റിൽ ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഫ്രീ ആയിട്ടുള്ള ഇപ്പൊ ഒരാള് വന്നിട്ട് ഐറ്റം ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇതാ ഈ ഒരു കടായി പാത്രത്തിൽ എടുത്ത് നന്നാക്കി ചൂടാക്കിയിട്ട് മസാലയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുക. നാടൻ കോഴി, നാടൻ കോഴിയാ. കഞ്ഞി ആയതൊക്കെ ഇതാ ചൂട് പാത്രത്തിനടുത്ത് മാറ്റിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. കപ്പ വീണ്ടും വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ കഞ്ഞി മാത്രം വിചാരിക്കേണ്ട, നല്ല പാലക്കാടൻ മട്ടനോടുള്ള ചോറും ഉണ്ട്. ബിരിയാണി ആണെങ്കിൽ ഇതാ അതും ഉണ്ട്. മുകളിലൊക്കെ നല്ലോണം ഇല വാരി എടുത്തൊരു ബിരിയാണിയാണ്. കൗണ്ടറൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ ഇതൊക്കെ വെച്ചിട്ട്. ഇതാ കുറേ മൗത്ത് ഫ്രഷ്നെസ്സൊക്കെ ഉണ്ട്. വില ഞാൻ ഒന്നുകൂടെ ഒന്ന് പഠിച്ചു, കുഴപ്പമില്ല. 10 രൂപയ്ക്ക് മുതൽ 100-200 രൂപേൻ്റെ ഐറ്റംസ് വരെ ഉണ്ട്. പ്രത്യേകത എന്താ വെച്ചാൽ മീൻ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ്, അതിൻ്റെ അടിയിൽ കുറേ ഐറ്റംസ്.
പിന്നെ ചിക്കൻ എന്ന് പറഞ്ഞൊരു ഹെഡിങ് അതിൻ്റെ ഇടയിൽ കുറേ ഐറ്റംസ്, ബീഫ് എന്ന് പറഞ്ഞൊരു ഹെഡിങ് അതിൻ്റെ ഇടയിൽ കുറേ ഐറ്റംസ്. എന്തായാലും വെറൈറ്റി മെനു നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു സ്പോട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിന്നപ്പം തന്നെ കുറേ എണ്ണം പാർസൽ പോകുന്നുണ്ട്, കുറേ ആൾക്കാർ പെട്ടെന്ന് ധൃതിയിൽ വന്ന് കഴിച്ചു പോകുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ നാട്ടിലെ ആൾക്കാർക്ക് ഇവിടുത്തെ മെനു എല്ലാം ബൈഹാർട്ടാണെന്നാണ്. കാരണം ആൾക്കാരൊക്കെ വളരെ പെട്ടെന്നാണ് ഓർഡർ ചെയ്തിട്ട് ഐറ്റമൊക്കെ വാങ്ങിക്കൊണ്ടുപോകണം. മട്ടൻ തന്നെ നോക്കുകയാണെങ്കിൽ മട്ടനിൽ ഏകദേശം 10 ഐറ്റംസ്, ചിക്കനിൽ ഏകദേശം 8-9 ഐറ്റംസ്, കോംബോ ഐറ്റംസ് ഉണ്ട്, ഫാമിലി കോംബോ, ബാച്ചിലർ കോംബോ, നാടൻ കോംബോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും ഇവിടുത്തെ മെയിൻ ഐറ്റംസ് അങ്ങോട്ട് പറഞ്ഞ് കഞ്ഞി ഇതാ കലത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് കേട്ടോ നീരാളി, ഫ്രൈ ചെയ്ത് വന്നിട്ടുള്ളതാണ്. വില വളരെ കുറവാണ്, ഏകദേശം 60 rupees വരുന്നുള്ളൂ നീരാളി. കാടമുട്ടേൻ്റെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എന്തായാലും കോമ്പിനേഷൻ ഒക്കെ എനിക്ക് ഇഷ്ടമായി, ചട്നി ഒക്കെ സൂപ്പർ ആയിരുന്നു. ഇതാ എഗ്ഗിനെ കൊണ്ട് ചകച്ചകാന്ന് പറഞ്ഞിട്ടൊരു ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കിടക്കട്ടെ. അതിൻ്റെ മുകളിൽ കുറച്ച് പെപ്പറൊക്കെ വാരി വെതറിയിട്ട് അങ്ങോട്ട് കഴിച്ചാൽ സൂപ്പറാണ്. എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചിട്ടാണ്ടോ കഴിക്കുന്നത്, കാരണം അത്രയും വെറൈറ്റി മെനുവും വെറൈറ്റി ഐറ്റംസുമാണ്. ഇനി നമുക്ക് ഈ നീരാളിനെ ഒന്ന് പാർട്ടാക്കി നോക്കാം, വളരെ എളുപ്പത്തിൽ കീറി പോരുന്നുണ്ട്. എന്തായാലും ഇനി പാലക്കാട് വഴി പോകുമ്പം ഒന്ന് നീരാളി ട്രൈ ചെയ്ത് നോക്കാമല്ലോ. നാടൻ മൺപാത്രത്തിൽ കഴിക്കുന്നതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ് അല്ലേ. പഴമയിലേക്ക് ഒരു എത്തി നോട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ എല്ലാ ഫുഡും ഉണ്ടാക്കിയിരിക്കുന്നത് വിറകടുപ്പ് തന്നെയാണ്. ആ വിറകൊക്കെ കൂട്ടിയിട്ടത് എനിക്ക് കാണാൻ പറ്റി. ഒരു കഞ്ഞി 440 കഞ്ഞി, നെയ്ച്ചോറ്, ബിരിയാണി, പൊറോട്ട, ചപ്പാത്തി, വെള്ളപ്പം, പാലപ്പം, നൂൽപുട്ട്, റോസ്റ്റ്, ദോശ, പൂരി, നീരാളി, നീരാളിയുണ്ട്, കല്ലുമുക്കായിൻ്റെ, കക്കിൻ്റെ, ഞണ്ടുണ്ട്, കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, മീൻമുട്ടയുണ്ട്, മീൻ പീരിയുണ്ട്, ഇടിയർച്ചിൻ്റെ, ബീഫ് ഇറച്ചിയുണ്ട്, ബീഫ് മസാല, ബീഫ് ചില്ലി, താറാവ് മോയിൽ, കാറ, കരിങ്കോഴി, നാടൻ കോഴി. ആയിക്കോട്ടെ, വേറെന്താ? ബേബി, ബേബിയാട്ട. എത്ര കൊല്ലായി? 30 years. ഓ ആയിക്കോട്ടെ, കാണാം.